നാം കേരള രാഷ്ട്രീയത്തെയും രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തെയും ഒക്കെ കാണുകയും വിലയിരുത്തുകയും പറയുകയും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഇവിടെ ആരെങ്കിലും കുറിയിടുന്നതിനെ മൃദുഹിന്ദുത്വമായി കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കുറിയിടുന്നതും RSS വേദിയിൽ പോകുന്നതും RSSനെ നെഹ്റുവുമായി ബന്ധിപ്പിക്കുന്നതും കുറിയിടുന്നതും അമ്പലത്തിൽ പോകുന്നതും ഒരുപോലെ കാണാനാകുമോ? സിമ്പിൾ. ഇവിടെ ഒന്ന് രണ്ട് വിഷയങ്ങൾ ആദ്യം പരാമർശിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വരും. ഇവിടെ ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട ഒരു ഡെഫിനിഷണൽ പ്രോബ്ലം നിയാസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അദ്ദേഹം ഹിന്ദുയിസവും ഹിന്ദുത്വവും തമ്മിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഹിന്ദുത്വ എന്ന ആശയത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ഒരു പൊളിറ്റിക്കൽ ഹിന്ദുവിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് പൊളിറ്റിക്കൽ ഹിന്ദുവിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഒരിക്കലും ഹിന്ദുയിസത്തിൻ്റെ ഒരു ലക്ഷ്യമല്ല. ഒരു സ്പിരിച്വൽ ഹിന്ദുവിനെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നത് വേണമെങ്കിൽ ആലോചിക്കാം. ആ സ്പിരിച്വൽ ഹിന്ദുവിനെതിരല്ല നമ്മൾ ആരും. ഞാൻ സ്പിരിച്വലി പോകുന്ന ഒരാളാണ്. ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞാൻ അമ്പലത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഒരു പ്രശ്നവും എനിക്ക് എന്നോട് ആരും ഇതുവരെ പോരുന്നു ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ പറയുന്ന ഇവരുടെ എല്ലാത്തിൻ്റെ ഹോൾസെയിൽ ബി ജെ പിയിലാണെന്നുള്ളൊരു വാദം അവരുടെ കയ്യിലിരിപ്പുണ്ട്. അത് തെറ്റാണ്. അപ്പോൾ ഈ പറയുന്ന ഹിന്ദുത്വവും ഹിന്ദുവും തമ്മിലുള്ള ആ ഒരു അന്തരമുണ്ടല്ലോ. ഞാൻ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, ബട്ട് ഐ എം എ ഹിന്ദു. മനസ്സിലായില്ലേ? അപ്പം സ്വാമി വിവേകാനന്ദൻ്റെ ചിക്കാഗോ സ്പീച്ചിൽ അദ്ദേഹം പറയുന്ന ഹിന്ദുവിസത്തെ കുറിച്ചാണ്, ഹിന്ദുത്വത്തെക്കുറിച്ചല്ല. അപ്പം ഞാൻ പറയാൻ ശ്രമിച്ചത് ഒരു ഇവിടെ മാഡം പറഞ്ഞതിനകത്തൊരു പ്രശ്നം. മാഡം പറഞ്ഞ എന്താണ്? ഹിന്ദുക്കളെല്ലാം ഈ പറയുന്ന ഹിന്ദു ദേശീയതയുമായി ചേർന്ന് നിൽക്കുന്ന ആ കൾച്ചറൽ ഹിന്ദുവിനെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ആളാണ്. അങ്ങനല്ല. ഈ നിയാസിൻ്റെ പാർട്ടിയിലുണ്ടായിരുന്ന പാർട്ടിയുടെ എല്ലാമായിരുന്ന പണ്ഡിറ്റ് നെഹ്റു കൾച്ചറൽ ഹിന്ദു ആയിരുന്നു എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ നിന്ന് ആയിരുന്നു എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഒരു ഘട്ടത്തിലും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കൾച്ചറൽ ഹിന്ദു അല്ലാത്ത ഒരു വലിയ വിഭാഗം ആൾക്കാർ, എന്നുവെച്ചാൽ ഹിന്ദു നാഷണലിസം ഇന്ത്യയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു വലിയ സമൂഹം ഇന്ത്യയിലുണ്ട്. നിങ്ങളതിൽ ന്യൂനപക്ഷമാണ്. പക്ഷേ നിങ്ങൾ ആ ന്യൂനപക്ഷത്തിനെ എന്താ പോളറൈസ് ചെയ്ത് വോട്ട് പിടിക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് ഇവിടെ ഒരു മുസ്ലിംസ് വരുന്നു അല്ലെങ്കിൽ മറ്റ് മതസ്ഥർ വരുമ്പം ഇവിടെ ഹിന്ദുയിസത്തിന് ഒരു ത്രെട്ടുണ്ടാകാൻ പോകുന്നു, ഹിന്ദു നശിക്കാൻ പോകുന്നു. ഈ ഹിന്ദുവും ഹിന്ദുയിസവും തമ്മിൽ ഇക്വേറ്റ് ചെയ്ത് ഒന്നാക്കി കൊണ്ടുവന്നതിൻ്റെ അജണ്ട യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ അജണ്ടയാണ്. അന്നാലേ അവർക്ക് വിജയിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അവരെപ്പോഴും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിൽക്കുന്നത്. ഈവൻ കോൺഗ്രസിനെ പോലും അവർക്ക് കൃത്യമായിട്ട് എതിർക്കുന്നത്. അവർ പറഞ്ഞല്ലേ, നമ്മൾ ഓർക്കുന്നുണ്ടോ, രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകേണ്ടത് CPM-നും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുമാണ്. അദ്ദേഹത്തെ രാഷ്ട്രീയമായിട്ടാണ് നമ്മൾ നേരിട്ട്. പക്ഷേ അവിടെ ആ വിഷയത്തെ തന്നെ ആയുധമാക്കിയത് അദ്ദേഹം പാകിസ്ഥാനിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലാണ് അവിടെ ആയുധമാക്കിയത്. അപ്പോൾ അങ്ങനൊരു പ്രശ്നം ഉള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. അവിടെ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രസക്തിയാണ്. അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് സൂചിപ്പിക്കാം. നോക്കൂ, ഈ പറയുന്ന കുറിയിടുന്നതുമായി ബന്ധപ്പെട്ട് എനിക്ക് പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ ഇപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കേസ് തന്നെ എടുക്കാം. രാജ്മോഹൻ ഉണ്ണിത്താൻ കുറി ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം എന്തുകൊണ്ട് കുറി ഉപേക്ഷിച്ചു എന്നുള്ളതാണ് ചോദ്യം. ഞാൻ അദ്ദേഹത്തെ കാസർഗോഡ് തിരഞ്ഞെടുപ്പ് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത് മൊത്തം കുറിയിട്ട് മാത്രമാണ്. അല്ലാതെ ഒരു വിഷുവൽ എൻ്റെ മനസ്സ് ചിത്രത്തിലില്ല. കറുത്ത് കുറിയിട്ടുകൊണ്ട്, ഗണപതി കുറിയിട്ടുകൊണ്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അദ്ദേഹം അവിടെ പോയത് ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണം. അത് ഹിന്ദുയിസത്തിന് അപ്പുറത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തൃപ്തിപ്പെടുത്താനായിട്ടാണ് പോകുന്നത്. കാരണം അവിടുത്തെ മുസ്ലിം വോട്ടിനെ കൺസോൾട്ടേറ്റ് ചെയ്യാനാണ് അദ്ദേഹം മാറ്റുന്നത്. നമുക്ക് രണ്ടും വേണ്ടാന്നേ, നമ്മൾ രണ്ടിനെ എതിർത്തോണ്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ അടിസ്ഥാന പ്രശ്നം അതാണ്. ഹിന്ദു മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം, പൊളിറ്റിക്കൽ ഇസ്ലാം ഒന്നും. ഇവിടെ ഇൻഡിവിജ്വലിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സിറ്റിസൻസ് ആണ് വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ 18 വയസ്സിൽ മേളിലുള്ള ആൾക്കാരാണ് വോട്ട് ചെയ്യുന്നത്. പൗരന്മാരോടാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്, അല്ലാതെ വേറെ ആരോടൊന്നുമല്ല. ഇപ്പം ഞങ്ങൾ നിങ്ങൾ എന്ന് പറയുന്ന ആ പ്രയോഗത്തിൽ തന്നെ പോളറൈസ്ഡ് ആണ്. ഇപ്പോൾ ആൻ്റണിയുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്തെ പ്രശ്നം, 80% ഉള്ള ആൾക്കാർ, 80% ഒന്നുമില്ല, ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും. അങ്ങനെ കാണാൻ പക്വമായിട്ടില്ല ആൻ്റണിയുടെ രാഷ്ട്രീയം ഇപ്പോഴും എന്ന് ഞാൻ പറയും. ഈ പറയുന്നല്ലേ, ഈ പൊളിറ്റിക്കൽ ഹിന്ദുവിനെ തന്നെ ആ കാർഡ് തന്നെ എടുത്തു വെച്ച് ആൻ്റണിക്കൊക്കെ ഈ കേന്ദ്രത്തിൽ ഇരുന്നപ്പോൾ ഇവരെ ജയിപ്പിക്കരുതായിരുന്നോ? അതന്നെ ജയിക്കാത്തത്. ആ ജയിക്കാത്തതിന് കാരണം ഉപ്പോളോ ഒക്കെ ഉപ്പിലിട്ടതെന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഗോന്ദമാഷ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ പ്രസക്തമായ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. സോഫ്റ്റ് ഹിന്ദുത്വമാണ് ഇവർ കളിക്കുന്നത്. ആര്? കോൺഗ്രസ്. സോഫ്റ്റ് ഹിന്ദുത്വം കളിച്ചവർ ജയിക്കത്തില്ല. ആ കാര്യം അപ്പുറത്തെ ഹാർഡ് ലൈൻ ഹിന്ദുത്വം കളിക്കാൻ അപ്പുറത്തെ ആൾ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഹാർഡ് ലൈൻ ഹിന്ദുത്വം കളിക്കാൻ ആൾ ഉള്ളപ്പം അതാ പറഞ്ഞ ഉപ്പോളോ ഒക്കെ ഉപ്പിലിട്ടതെന്ന്. ഇവരുടെ പ്രശ്നം അടിസ്ഥാനപരമായി ഞാൻ വളരെ സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞ കുറേ കോംപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് കോൺഗ്രസിൻ്റെ പ്രശ്നം? കോൺഗ്രസിന് ഹിന്ദുത്വ കാർഡ് എന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ ഹിന്ദു എന്ന് പറയുന്ന ആ കാർഡ് ഉപയോഗിച്ച് നോർത്ത് ഇന്ത്യയിൽ വോട്ട് പിടിക്കണം. കാര്യം ആ കാർഡ് ഉപയോഗിച്ചാണ് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇപ്പോൾ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാർഡ് ഉപയോഗിക്കാൻ അവർ വളരെ
സർട്ടിലായിട്ട് കുറേ കാര്യങ്ങൾ നമ്മളൊക്കെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ പ്രശ്നം ഈ സംസ്ഥാനത്ത് ഇത് പറഞ്ഞാൽ വില പോവില്ല, 44 സീറ്റിൽ നല്ലൊരു 10% സീറ്റ് കേരളത്തിൽ നിന്നുള്ളത്, എന്നാൽ ഇവിടെ തട്ടുകേട് സംഭവിക്കുകയും ചെയ്തത് അവിടെ വോട്ട് പിടിക്കുകയും വേണം, ഈ നമ്മൾ പറയത്തിൽ ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും വേണം, കക്ഷത്തിരിക്കുന്ന പോവുകയും ചെയ്യുന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള കാര്യം, ഇന്നത്തെ വലിയ കോംപ്ലിക്കേറ്റ് ചെയ്യേണ്ട രാഷ്ട്രീയക്കാര്യമൊന്നുമില്ല. ഇവരെ അടിസ്ഥാനപരമായി ഹിന്ദുത്വ കളിക്കുക, സോഫ്റ്റ് ലൈൻ ഹിന്ദുത്വ കളിച്ച് എന്തേലും കിട്ടുന്നതിൽ മേടിക്കുക. കാര്യം ഞങ്ങളും ഹിന്ദുക്കളുടെ അതല്ലെങ്കിൽ ഒന്നാലോചിക്കുക, ബാബറിൻ്റെ പേരിലുണ്ടായിരുന്ന ഒരു ഇത് പൊളിക്കാനായിട്ട് എല്ലാ അന്തരീക്ഷവും ഉണ്ടാക്കി കൊടുത്തതാരാ? കോൺഗ്രസ്സാ? വേറെ ആരാ? അതിന് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പറ്റത്തില്ല. ആരാണത് രാജ്യം ഭരിച്ചത്? നിങ്ങൾ ബാബറി മസ്ജിദ് പൊളിക്കുമ്പം കേന്ദ്ര സർക്കാർ നട്ടലുള്ളവരായിരുന്നെങ്കിൽ അത് പൊളിക്കുമോ? പൊളിക്കില്ല. അപ്പോൾ അത് ചോദിക്കുമ്പോഴത്തേന് മിണ്ടത്തില്ല, ഒരക്ഷരം പോലും ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം മിണ്ടത്തില്ല. ബാബറി മസ്ജിദും ഈ പറയുന്ന കാര്യങ്ങളും, സത്യം പറഞ്ഞാൽ ബാബറി മസ്ജിദ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പൊളിറ്റിക്കൽ ഇൻസിഡൻ്റായി മാറുന്ന എങ്ങനെയാണെന്ന് അറിയോ? BJP കോൺഗ്രസ് ഒന്നിച്ച് നിന്ന് സ്ഥാനത്തിൽ മുന്നോട്ടിറങ്ങി എന്നുള്ളതാണ്. കാരണം BJP വേണ്ട കാര്യവും കോൺഗ്രസിന് വേണ്ട കാര്യവും എല്ലാം ഒന്നായിരുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് അത് മാറി എന്നുള്ളതാണ്. അങ്ങനെ ഈ പറയുന്ന രാഷ്ട്രീയ ആയുധത്തെ കൃത്യമായി ഉപയോഗിക്കാൻ ഒരു ചാൻസ്, അത് വളരെ ലളിതമായ രീതിയിൽ നമ്മുടെ മുന്നിൽ, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു രീതിയിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ നോക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് ഈ സംസ്ഥാനത്ത് ചിലവാകുമെന്ന്, ഇപ്പം മറ്റുള്ള ഞാനിപ്പോൾ പറയുന്നത് എന്തായാലും ഹിന്ദിക്കാരും കേൾക്കുന്നില്ല, ഈ സംസ്ഥാനത്ത് ചിലവാകുമെന്നുള്ള ധാരണ എനിക്കില്ല. ഇത് അപകടകരമായ ഒരു ഗെയിമാണ്. നിങ്ങൾ പറഞ്ഞല്ലോ, ഹിന്ദുത്വ പൊളിറ്റിക്കൽ ഹിന്ദുവിനെ നിങ്ങൾ മറ്റൊരു രീതി വെച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ ഇവിടെ ഇപ്പോൾ SDP വന്നതില്ല, നമ്മളൊന്നും ആരും വേണ്ടല്ലോ, കോൺഗ്രസ് വേണ്ടല്ലോ ഈ പറഞ്ഞ കണക്കാണെങ്കിൽ. പൊളിറ്റിക്കൽ ഹിന്ദുവിനെ നേരിടാൻ ഈ പറയുന്ന ഈ രാഷ്ട്രീയത്തിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ SDPI, പോപ്പുലർ ഫ്രണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും നമ്മളിവിടെ ഏറ്റവും കൂടുതൽ മുന്നിൽ പ്രൊജക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അവരുടെ കാര്യം നീന്തോളാം, ഹിന്ദുവായി മറ്റേതായി, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായി, ഹിന്ദുവായി, മുസ്ലിമായി, ആ ഐഡൻറ്റിറ്റിയിലല്ല നിൽക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ അപ്പുറത്തിരിക്കുന്നവൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ അവൻ ഇന്ത്യൻ സിറ്റിസൺ ആണെന്നുള്ള ഐഡൻറ്റിറ്റി. അവൻ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനോ BJP കോൺഗ്രസ്സുകാരനോ ആകാം, അത് പോട്ടെ. അപ്പോൾ ഈ പറയുന്ന ഐഡൻറ്റിറ്റിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉള്ള പോളറൈസേഷൻ, ആ കൃത്യമായ പോളറൈസേഷൻ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്. ആ പോളറൈസേഷനെ എതിർക്കുന്ന കാര്യമാണ് ഗോന്ദ് മാഷ് പറഞ്ഞതിനകത്ത് രാഷ്ട്രീയവരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ആ രാഷ്ട്രീയം സോഫ്റ്റ് ലൈൻ ഹിന്ദുത്വം കളിക്കുമ്പോൾ അൾട്ടിമേറ്റ്ലി ഇത് പ്രയോജനം ചെയ്യാൻ പോവുക ഹിന്ദുത്വത്തിനാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സോഫ്റ്റ് ലൈൻ ഹിന്ദുത്വം കളിച്ചാലും ഹാർഡ് ലൈൻ ഹിന്ദുത്വം കളിച്ചാലും ആര് വിജയിക്കുമെന്ന് ചോദിച്ചാൽ ഹിന്ദുത്വം വിജയിക്കും. അത് ആര് ജയിക്കുമെന്ന് വെച്ചാൽ അൾട്ടിമേറ്റ്ലി ഏത് പ്രസ്ഥാനം ജയിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് RSS വിജയിക്കും. BJP തന്നെ വിജയിച്ചോളുന്നില്ല. ശ്രീ ലാൽകുമാർ പറഞ്ഞ ആ രാഷ്ട്രീയ നിരീക്ഷണം വളരെ ശരിയാണ്. അതായത് ഹാർഡ് ലൈൻ ആയിട്ടുള്ള അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വം ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് സോഫ്റ്റ് ഹിന്ദുത്വത്തിന് എന്ത് പ്രസക്തിയാണ് അവിടെ ഉള്ളത്? അപ്പോൾ നരസിംഹറാവുവിൻ്റെ കാലത്ത് December 6 സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ അത് കോൺഗ്രസിന് തെളിയിച്ചു കൊടുത്തതാണ്. അതിൻ്റെ നേട്ടം BJP ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ പക്ഷേ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്, കേരളത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ ഈ അമ്പലത്തിൽ പോകുന്നതും കുറിയിടുന്നതിനെയും RSS വേദിയിൽ പോയി വിളക്ക് കത്തിക്കുന്നതിനെയും ഒരുപോലെയാണോ കാണേണ്ടത്? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ ഇരിക്കുന്നത് എൻ്റെ ഉള്ളിലുള്ള രാഷ്ട്രീയം ഇടത് രാഷ്ട്രീയം മാത്രമാണ്. ഞാൻ വളരെ റെഗുലറായി അമ്പലത്തിൽ പോകുന്ന ഒരാളാണ്. ഞാൻ എന്തിനാണ് വേറൊരാളുടെ കാര്യം പറയുന്നു? നാട്ടുകാർക്ക് അറിയാം, ആരും പറയേണ്ട കാര്യമില്ലോ. എനിക്ക് എൻ്റെ കാര്യം പറയുന്നതിനും മടിയില്ല. ഞാൻ പോയിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ നാട്ടുകാർക്ക് അറിയാവുന്നതാണ്. ഞാൻ അമ്പലത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഞാൻ ഇവരുടെ ചീട്ട് മേടിച്ചിട്ടല്ല ഞാൻ അമ്പലത്തിൽ പോയിട്ടുള്ളത്. ഞാൻ വേണേൽ നാളെയും പോവും. ഞാൻ BJP മാരാർജി പറയുന്ന ചീട്ട് എനിക്ക് ഇത് കിട്ടിയിട്ട് ഞാൻ എനിക്ക് നാളെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാണോ പോകുന്നത്? അല്ല, അതല്ല ലാൽകുമാർ, ഞാൻ പറയുന്നത് കേൾക്കും, അത് ക്ലിയർ ആവും. ഞാൻ പറഞ്ഞു വന്നത് കുറിയിടാനും കുറിയിടാത്തവനെയും നിങ്ങൾ ഞാനൊന്ന് പറയട്ടെ. മേഡത്തിന് ബുദ്ധിമുട്ടുണ്ടാവും, ഞാൻ പറഞ്ഞ കേക്ക് നിങ്ങൾ ഹോൾസെയിൽ പിടിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ് തീർത്ത് കഴിയുമ്പോൾ മതി. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞത് ഈ പൊട്ട് തൊട്ടുകൊണ്ട് നാളെ ഞാൻ ചന്ദനം തൊട്ടാലും എന്നോട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി എനിക്ക് മനസ്സിലായി. കാര്യം ഇപ്പുറത്തിരിക്കുന്ന ഒരാളെ ഇത് ഈ പൊട്ട് തൊട്ടുകൊണ്ട് നടക്കാൻ മടിയില്ലെന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാര്യം എനിക്ക് അതാണ് അടുത്ത പ്രശ്നം. അജിൻസാറിന്റെ ചോദ്യം അതല്ലേ? അതെ, ഞാൻ പറഞ്ഞത് നാളെ രാവിലെ ചന്ദനം ഇടണം എനിക്ക് തോന്നിയാൽ ഞാൻ ഇടും എന്നാ പറഞ്ഞത്. എനിക്കൊരു മടിയില്ല, എന്നെ ആരും നിയന്ത്രിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് എനിക്ക് അതാ പറ ആ ഇടുന്നവരെല്ലാം നിങ്ങളുടെ കസ്റ്റഡിയിലാണെന്നൊരു ധാരണ നിങ്ങൾക്കുണ്ട്, അതാ പ്രശ്നം. മേഡം ഞാൻ കംപ്ലീറ്റ് ചെയ്തോ, മേഡത്തിന് അസ്വസ്ഥമായെന്ന് എനിക്കറിയാം. ഞാൻ വെയിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് താങ്കളുടെ സമയത്ത് ഇഷ്ടംപോലെ പറഞ്ഞു. മേഡത്തിന് ഡിസ്റ്റർബ് ആവുന്നത്, മേഡത്തിന് ടൈം അല്ല ഇത്, മേഡത്തിന് ടൈം അല്ല, എന്റെ ടൈം ആണ്. ഡിസ്റ്റർബ് ആകണ്ട, ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചതാ. ഞാൻ പറയട്ടെ, ഞാൻ പറയുമ്പോ ക്ലാരിഫൈ, ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോ അത്ര വലിയ ഗ്യാപ്പ് ഉണ്ടാകാറില്ല. ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു പോകത്തുള്ളൂ. ഞാൻ ജനങ്ങൾ പറയുന്നത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാവും. ഒരു കാര്യം പേടിക്കണ്ട, പൊട്ട് തൊടുന്നവനെയും ഈ പറയുന്ന കുറി തൊടുന്നവനെയും ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം മാറ്റി നിർത്തുന്ന ഒന്ന് ഉണ്ട് എങ്കിൽ ഞാൻ ആദ്യം മാറ്റി നിർത്തപ്പെടേണ്ടവനല്ലേ? എന്റെ ചോദ്യം അതാ.
കറക്റ്റ്. അതാണ് എൻ്റെ ചോദ്യം. എന്നെ മാറ്റി നിർത്തിയിട്ടില്ല. നിങ്ങൾ അവിടെ നിങ്ങൾ എൻ്റെ നാട്ടിൽ ചെന്ന് ചോദിച്ചു നോക്കിയോ, എന്നെ എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് ഒന്നുമില്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് തന്നെ അവിടെ ഉള്ളവർ പറയും. ഞാൻ ഇവിടെ അതിനെ ഞാൻ ഒരിക്കലും മറച്ചു വെച്ചിട്ടില്ല. എനിക്ക് ഇടതുപക്ഷ ഐഡൻറ്റിറ്റി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. അതുകൊണ്ട് എന്നോട് അമ്പലത്തിൽ പോകേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ 4-5 പ്രാവശ്യം ശബരിമല പോയിട്ടുണ്ട്. ഇപ്പോൾ പോയ ഇവരി ചിലപ്പോൾ തല്ലു എന്നുള്ള പേടിയുണ്ടായി ഇപ്പോൾ പോകത്തത്. സത്യം പറയാം. കാര്യം ശബരിമല വിഷയം വന്നു കഴിഞ്ഞപ്പം കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് ചുമ്മാ ഇടി മേടിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് പോകത്തത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർ ഈ ഭക്തന്മാർക്കെതിരെയാണ് ഇവിടെ നിൽക്കുന്നത്. ഒറ്റ മിനിറ്റ് മേഡം, ഒറ്റ മിനിറ്റ്. അത് എൻ്റെ പേടിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അല്ല, നിങ്ങൾ തലയിലേക്ക് തേങ്ങ എറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോലെ അല്ല, നിക്ക് നിക്ക്. ഞാനൊന്ന് പറഞ്ഞു, മേഡം മേഡത്തിന് സമയം എടുത്ത് ഇഷ്ടം പോലെ സമയമുണ്ട്. എന്താ ഞാൻ തല്ലിയെന്ന് പറഞ്ഞില്ല. നിങ്ങൾ തല തേങ്ങ എറിഞ്ഞത്, തല തേങ്ങ, തല തേങ്ങ. എന്റെ തലയിലാണ് മുടി പോലുമില്ല, തലയിൽ അപ്പപ്പൊട്ടും ചടവറാണ്. ഞാൻ ആരുടെ തലയില്? അല്ല, തേങ്ങ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നതായിട്ടില്ലേ ഒരു എനിക്ക് എന്റെ തലയിൽ തേങ്ങ ചറഭറ പൊട്ടും. അതാണ് സത്യം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ പറഞ്ഞ പൊളിറ്റിക്കൽ പോയിന്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. ഈ ഞാൻ പറഞ്ഞത്, എന്നെ ഞാൻ പഠിച്ച രാഷ്ട്രീയം, എന്നെ ഞാൻ കൃത്യമായി മനസ്സിലാക്കിയ രാഷ്ട്രീയം എന്നെ അത് നിയന്ത്രിച്ചിട്ടില്ല. എന്നെ അത് നിയന്ത്രിച്ചിട്ട് എന്നെ ഈ സംസ്ഥാനത്ത് വളരെ ആക്റ്റീവായിട്ട് പൊളിറ്റിക്സ് സംസാരിച്ചിരിക്കുന്ന ഒരാളെ നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ ഇവിടുത്തെ ആരെ നിയന്ത്രിച്ചിട്ടില്ല എന്നുള്ള ഇത് നിയന്ത്രിക്കുന്നുണ്ട്, ഈ കുറിയിട്ടവനെ പിടിക്കുന്നുണ്ട് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇവരുടെ കുഴപ്പം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു സമുദായത്തിൽ പെടുന്ന ആൾക്കാർ വോട്ട് ചെയ്യുന്നത് CPM-നാ. ഈ CPM-നെ പൊട്ടിച്ചാലേ ഇവരുടെ ഈ പരിപാടി നടക്കത്തുള്ളൂ BJP-യുടെ. ഇതാ ഇതിന് കൂടുതൽ വേറെ ഓക്സ്ഫോർഡിലൊന്നും പോയി പൊളിറ്റിക്കൽ സയൻസ് പഠിക്കേണ്ട ജിംഷാദെ. ഞാൻ പറഞ്ഞതാണ് സത്യം. ഇവരുടെ പ്രശ്നം, ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം, ഹിന്ദു സമുദായം, വർഗീയമായി ചിന്തിക്കാത്ത ഹിന്ദു, പൊളിറ്റിക്കൽ ഹിന്ദു അല്ലാത്ത വിഭാഗം ആൾക്കാർ വോട്ട് ചെയ്യുന്നത് CPM-നാ. അപ്പോൾ CPM ഹിന്ദുവിനെതിരാണ്, ഹിന്ദുവിനെ നശിപ്പിക്കും, ഇത് ഹിന്ദു ആചാരത്തിനല്ല എതിരാണ്, പൊട്ടിടുന്നതിനെതിരാണ് ഇവർ പറഞ്ഞാൽ മാത്രമേ ഇവർക്ക് CPM-നെ വിള്ളലുണ്ടാക്കാൻ പറ്റൂ. ഇവിടെ ഈ കൈരളിക്കകത്ത് എത്ര പേര് കാണും? അമ്പലത്തിൽ പോകുന്നവർ, കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ളവർ, അങ്ങനെ ഇഷ്ടം പോലെ പേരുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞ് സ്ഥാപിക്കുന്നതിൻ്റെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ഏറ്റവും കൂടുതൽ വോട്ട് ഒക്കിപ്പൈ ചെയ്യുന്ന ഹിന്ദു മതവിഭാഗത്തിൽ പെടുന്ന CPM-നെ പൊട്ടിക്കാനുള്ള മാർഗം. അതിൽ കൂടുതൽ തന്ത്രം ഒന്നും നിങ്ങൾ ഇതിനകത്ത് കാണണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമായല്ലോ ഞാൻ പറഞ്ഞത്. ശരി. ആ